Rajdhani Institute of Engineering and Technology. Engineering the future. Rohan is sitting adjacent to Pankaj. Pankaj is sitting opposite. Who are you going to say? Pankaj, who is? Rohan is sitting adjacent to Pankaj. Full stop. Pankaj is sitting opposite Arun. Who is the one who is Pankaj? Pankaj is sitting opposite Arun. Who is Arun? Suman is not sitting opposite Pinky. And Shanu is sitting three places to the right of Pankaj. Shanu is sitting three places right of Pankaj. Pankaj ingotu nokki irikkunu. Your attention. Pankajinte right ennu parayumbo ingotu alle. Three places ennu parayana ethu place aanu? Third place. Appo 1, 2, 3. Ivide aanengilo 1, 2, 3. Shanu ivide varum. Pankajin avadhu nu moonavatha position nokka. Suman is not sitting opposite Pinky. Now, Suman is here. Pinky is not here. Pinky is here. Pinky is here. Pinky is here. ഇനി പുള്ളി പറഞ്ഞ വിഷമം നമുക്ക് പരിഹരിക്കാം. എന്താണ് ഏതാണ് ഒരാൾ മാത്രമേ ഉള്ളൂ, ഏതൊക്കെ ഇരിക്കാൻ ഒരു സ്ഥലമേ ഉള്ളൂ അല്ലേ. ഇത് വൺ പ്ലേസ് ഐ പുട്. ഏത് ക്വസ്റ്റ്യൻ ആണെങ്കിൽ ആൻസർ ഡയഗ്രാം 1 ഡയഗ്രാം 2. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഹൂ ഈസ് സിറ്റിംഗ് ഓപ്പോസിറ്റ് ഡിംപിൾ? ഏത് ഡയഗ്രാം വരെ പറഞ്ഞില്ലല്ലോ. അപ്പൊ അതെങ്ങനെ പറയണം എന്ന് പറഞ്ഞാൽ രണ്ട് ക്വസ്റ്റ്യൻ നോക്കും. ഈ അറേഞ്ച്മെന്റിൽ ഹൂ ഈസ് സിറ്റിംഗ് ഓപ്പോസിറ്റ് ഡിംപിൾ? പിങ്കി. ഈ അറേഞ്ച്മെന്റിൽ ഹൂ ഈസ് സിറ്റിംഗ് ഓപ്പോസിറ്റ് ഡിംപിൾ? ഷാനു. അപ്പൊ ആൻസർ എങ്ങനെ വേണം? പിങ്കി ഓർ ഷാനു? അങ്ങനെ ആൻസർ ഉണ്ടോ? ഇല്ല. പിങ്കിയും ഷാനും ഇവര് രണ്ടുപേരിലും ആരാണെന്ന് എനിക്ക് ഡെഫിനറ്റ് ആയിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്ത് പറയും? എന്ന് പറഞ്ഞാൽ കനോൺ വേണ്ടിട്ടുള്ള എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് പറയാൻ പറ്റും. ആൻസർ ഉണ്ട്, പക്ഷേ ആൻസർ ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒന്നി കൂടുതൽ പോസിബിലിറ്റി ഉണ്ട്. ക്യാൻ നോട്ട് ബി ഡിറ്റർമൈൻ. കാര്യം ഇവിടെ ഹൂ ഈസ് സിറ്റിംഗ് ഓപ്പോസിറ്റ് ടിംപിൾ? ടിംപിൾ ഓപ്പോസിറ്റ് പിങ്കി, ടിംപിൾ ഓപ്പോസിറ്റ് ഷാനു. കറക്റ്റ്. അതെ സർ, പിങ്കി ഓർ ഷാനു എന്ന ആൻസർ ചോയ്സ് വന്നാൽ അത് എടുക്കാം. ഹൂ ഈസ് സിറ്റിംഗ് ഓപ്പോസിറ്റ് വേദ? രണ്ട് കേസിലും നോക്കണം. രണ്ട് കേസുകാരാണ് സുമൻ. അപ്പൊ അതുകൊണ്ടാണ് ആൻസർ സുമൻ അല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 13. If Rohan is sitting to the left of Veda, ഏത് അറേഞ്ച്മെന്റ് നോക്കണം? റോഹൻ ടു ദ ലെഫ്റ്റ് ഓഫ് വേദ. ഇവിടെയോ ഡയഗ്രാം 1, വേദയുടെ റൈറ്റിലാണ് റോഹൻ അല്ലേ. അപ്പൊ ഞാൻ ഇതിനെ എങ്ങനെ പറയുന്നത്? റോഹൻ ഇസ് സിറ്റിംഗ് റൈറ്റ് ഓഫ് വേദ. ഇവിടെ ആണെങ്കിലോ വേദ ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നു, റോഹൻ ഇസ് സിറ്റിംഗ് ടു ദ ലെഫ്റ്റ് ഓഫ്. Rohan is sitting to the left of Veda. Who is sitting opposite Shani? Who is sitting opposite Shani? E arrangement, who is sitting opposite Shani? Answer is? Correct? Now, we have two questions. What do you think? Class in responding and order will be suitably rewarded. Right? By way of an appointment order. എന്തൊക്കെ
opposite number rectangular opposite of the number in the opposite. Correct? Circular arrangement. 8%. A is opposite B. Inginning on it. Alleging inginning on it. Hence, like, here end arrangement number very very carefully. Otherwise, this is a uniform shape diagram. E side is the same thing. Varun is to the email right of Agri, Samajo. I don't put the statement of Agri. Vallam is opposite? Vagde. YPO cannot be put at one of the shorter sides. Okay? Who is opposite Vasu? We will do that, no problem.
will do that and we'll see that ella condition um seri anengil answer same aayirunu okay nikku engena venam One person between Vasu and Vijay. Appo evide idu? Vasu evide idan pattu? Ingeneyanu one person. Appo endi? Vasu evide idu? Vijay evide idu? Appo ivide aaru varu? Vaipo. Alle? Ningal ingene cheyyunnu vijayi. Idu enna same answer aano different answer aano check cheyyan oru method endaano arthan. Oralu thodan. Endre clockwise order idu. ഇവിടെ നമ്മൾ വാസുവിന് തുടങ്ങുന്ന ക്ലോക്കേസ് ഓർഡർ എങ്ങനെ വാസു വൈഭവ് വരുൺ വാഗ്ദേ വിജയ് വല്ലഭ് എന്നല്ലേ ഇവിടെയും വാസുനെ നോക്കിക്കോളൂ വാസുവിൽ തുടങ്ങും വാസു ക്ലോക്കേസ് ഇറങ്ങി എങ്ങനെ വരും വൈഭവ് വരുൺ വാഗ്ദേ വിജയ് അല്ലേ അങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാവണമെങ്കിൽ ഏതെങ്കിലും ഒരാൾ വരും ഫോർ എക്സാമ്പിൾ ഹൂ ഇസ് ഓപ്പോസിറ്റ് വിജയ് ആരാണ് ഹൂ ഇസ് ഓപ്പോസിറ്റ് വിജയ് വൈഭവ് ഫസ്റ്റ് ഇറങ്ങിയല്ലേ ആരാണ് ഓപ്പോസിറ്റ് സെക്കൻഡ് ഇറങ്ങിയത് ആരാണ് വിജയ് സെയിം അല്ലേ Second question, who is the left of Vijay? Vallabh. First arrangement? Second arrangement? Normally, R is the left and right. Same arrangement. That's what I'm saying. Circle. Now, A is opposite B. We can see here. Now, that's what I'm saying. You can see the rectangle table. You can see the possibilities. You can see the smaller side. One longer side. What do you say? This shorter side. This shorter side. ഈ ലോങ്ങ് സൈഡ് എടുക്കാം അല്ലെങ്കിൽ ഈ ലോങ്ങ് സൈഡ് ഏതെങ്കിലും എടുത്താൽ നമുക്ക് സെയിം ആൻസർ നമുക്ക് മനസ്സിലായി അത് വേണമെങ്കിൽ ഇവിടെ നോട്ട് ആയിട്ട് എഴുതും സ്റ്റാർട്ട് വിത്ത് വൺ ഓഫ് ദ ഷോർട്ടർ സൈഡ് ആൻഡ് വൺ ഓഫ് ദ ലോങ്ങ് സൈഡ് വൺ ഓഫ് ഇ അതാണ് ലെങ്ത് മനസ്സിലായി രണ്ട് ഷോർട്ടർ സൈഡ് നോക്കണം സ്റ്റാർട്ട് വിത്ത് വൺ ഓഫ് ദ ഷോർട്ടർ സൈഡ് or one of the longest രണ്ടു എടുക്കണം ഇതുവരെ ഈ കഥ എന്താണ് നടക്കുന്നത് മനസ്സിലാവാത്ത കുറച്ച് ആൾക്കാർ അവർക്ക് ഇനി ഞാൻ പറയാം എന്താണ് ഇതും ഇതും തമ്മിൽ സെയിം ആവാൻ കാര്യം എന്താണ് വാഗ്ദേവിയൻ ലോങ്ങ് സൈഡ് എടുത്തു ഈ ലോങ്ങ് സൈഡ് എടുത്തു ഈ ലോങ്ങ് സൈഡ് തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല അതുകൊണ്ട് ഇവിടെ വാഗ്ദേവൻ ഈ ലോങ്ങ് സൈഡ് എടുത്തപ്പോൾ സെയിം ആൻസർ കിട്ടും ഒന്നെങ്കിൽ ഇനി തനിയെ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ഏതെങ്കിലും ബുക്ക് റെഫർ ചെയ്യും ആൻസർ വേരിഫൈ ചെയ്യുന്ന മെത്തേഡ് എന്താണ് സ്റ്റാർട്ട് ഫ്രം വൺ പേഴ്സൺ അങ്ങനെ നോക്കിയാൽ എല്ലാം ശരിയാണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡേറ്റ് വാഗ്ദേവിനല്ലേ വിജയ് രണ്ടിലും വിജയ് അല്ലേ അപ്പൊ ആൻസർ സെയിം ഇത് നിങ്ങള് ഇങ്ങനെ വരച്ച് ചെയ്താലും സെയിം ആൻസർ അപ്പൊ ഇത്രയും ഞാൻ പറഞ്ഞോളൂ റെക്ടാങ്കുലർ ടേബിൾ നമ്മൾ പോസിബിലിറ്റീസ് വരയ്ക്കുമ്പോ ഷോർട്ടസ്റ്റ് സൈഡ് എടുക്കുമ്പോ ഒന്നിൽ ഇതെടുക്കാം അല്ലെങ്കിൽ അത് ലോങ് സൈഡ് എടുക്കുമ്പോ ഒന്നിൽ ഇതെടുക്കാം അല്ലെങ്കിൽ ഓക്കെ അത്രയേ ഉള്ളൂ സർക്കിൾ അറേഞ്ച്മെന്റ് നമ്മള് ഇവിടെ വെച്ച് കംപ്ലീറ്റ് ചെയ്യുന്നു അടുത്ത ഏരിയയിലോട്ട് പോകും ലീനിയർ എന്ന് പറഞ്ഞാൽ എന്താണ് സ്ട്രെയിറ്റ് ലൈൻ ഒരു ലൈനിൽ വരണം വെരി ഗുഡ് ഒരു ലൈനിൽ വരണം അല്ലെ പീപ്പിൾ സിറ്റിംഗ് ഇൻ റോ എന്ന് പറയും അല്ലെ അപ്പൊ ലീനിയർ അറേഞ്ച്മെന്റില് ഫ്രണ്ട്സ് രണ്ട് പോസിബിലിറ്റി വരാം ഒന്ന് റോ വൈസ് അറേഞ്ച്മെന്റ് അപ്പൊ ഞാൻ ഇങ്ങനെ വരും ഇതാണ് സ്ട്രെയിറ്റ് പീപ്പിൾ സിറ്റിംഗ് ഇൻ എ റോ എന്ന് തന്നെ പറയും ക്വസ്റ്റ്യൻ പീപ്പിൾ സ്റ്റാൻഡിങ് ഇൻ എ ക്യൂ എന്ന് പറഞ്ഞാലോ ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നു അല്ലെ പൈപ്പിളിനെ ക്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇത് രണ്ട് സ്ട്രെയിറ്റ് ലൈൻ അല്ലേ ഇവ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ അല്ലാതെ ഒരു മേജർ വ്യത്യാസം ഞാൻ റോയുടെ പാർട്ടാണെന്ന് വിചാരിച്ചു
റൈറ്റിലും ആൾക്കാരുണ്ട് ലെഫ്റ്റിലും ആൾക്കാരുണ്ട് അല്ലേ. അതേസമയം ഞാൻ ക്യൂവിന്റെ പാട്ടാണെങ്കിലോ ഫ്രണ്ടിലും ബാക്കിലും അല്ലേ. അപ്പൊ നമ്മൾ ഇത് എങ്ങനെ അറിയാം ഏത് പടം വരയ്ക്കണോ അപ്പൊ ഇത് അറിയുന്നത് അല്ലെങ്കിൽ വേർഡ്സ് അറിയാം. ഇവിടെ നമ്മൾ വേർഡ്സ് യൂസ് ചെയ്യുന്നത് ലെഫ്റ്റ് റൈറ്റ്, ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഫ്രണ്ട് ബിഹൈൻഡ്. ഇനി ഫൈവ് പീപ്പിൾ ആർ സ്റ്റാൻഡിങ് ഇൻ എ റോ എന്ന് പറഞ്ഞു, അവർ എങ്ങോട്ട് ഫേസ് ചെയ്യുന്നു? നിങ്ങൾ നേരത്തെ പറഞ്ഞു എങ്ങോട്ട് ഫേസ് ചെയ്യുന്നു ക്വസ്റ്റിന് പറഞ്ഞിട്ടില്ലെങ്കിലും ഏതെങ്കിലും ഡയറക്ഷൻ എടുക്കണ്ടേ. അപ്പോ ഫൈവ് പീപ്പിൾ ആർ സ്റ്റാൻഡിങ് ഇൻ എ റോ എന്ന് പറയുമ്പോ നമ്മൾ അസ്യൂം ചെയ്യുന്ന ഒരു കൺവെൻഷൻ, ഒരു സിസ്റ്റം എന്താന്ന് പറഞ്ഞാൽ, ഫൈവ് പീപ്പിൾ ആർ സ്റ്റാൻഡിങ് ഇൻ എ റോ എന്ന് വെറുതെ പറഞ്ഞാൽ വിൽ അസ്യൂം ദാറ്റ് ദേ ആർ ഫേസിംഗ് നോർത്ത് ഡയറക്ഷൻ. നോർത്ത് ഞാൻ ഇങ്ങനെയാണ് വരയ്ക്കുന്നത്, അത് മനസ്സിലായില്ലെങ്കിൽ ഇന്ത്യയുടെ മാപ്പ് അല്ലേ. നമ്മൾ ആരാണ്? സൗത്ത് ഇന്ത്യൻസ് ആണോ നോർത്ത് ഇന്ത്യൻസ് ആണോ? അപ്പൊ സൗത്ത് ഇവിടെ വരും, നോർത്ത് ഇന്ത്യൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെയല്ലേ, ഇതല്ലേ നോർത്ത് അല്ലേ. അപ്പൊ നമ്മളിങ്ങനെ ഒരു പേപ്പർ വെച്ചാൽ മുകളിൽ നോർത്ത് എടുക്കും, താഴെ മനസ്സിലായി. അപ്പോ ഗൈഡ്ലൈൻസ് സെക്കൻഡ് വൺ എഴുതേണ്ടത്, If no specific direction is mentioned, it is assumed that everybody faces north direction. അടുത്ത കഴിക്കാൻ ലെഫ്റ്റും ഇമീഡിയറ്റ് ലെഫ്റ്റും സെയിം ആണ് അല്ല. അപ്പൊ അങ്ങനെ ലെഫ്റ്റ് ഈസ് നോട്ട് ഈക്വൽ ടു ഇമീഡിയറ്റ്, നോട്ട് ഈക്വൽ സിമ്പിൾ ഇട്ടാലും മതി. ലെഫ്റ്റ് ഈസ് നോട്ട് ഈക്വൽ ടു ഇമീഡിയറ്റ് ലെഫ്റ്റ്, റൈറ്റ് ഈസ് നോട്ട് ഈക്വൽ ടു ഇമീഡിയറ്റ്. ഇത് പടം വരയ്ക്കാൻ ഞാൻ രണ്ടും സിമ്പിൾ എക്സാമ്പിൾസ് പറയാമേ. നിങ്ങൾ ഇത് പടം വരച്ചു, എ ഈസ് ടു ലെഫ്റ്റ് ഓഫ് ബി. എക്സാമ്പിൾ വൺ, എ ഈസ് ടു ദ ലെഫ്റ്റ് ഓഫ് ബി. How will you draw that? പടം എങ്ങനെ കാണിക്കും? ആദ്യം ആരെ കുറിച്ച് ആലോചിക്കും? എയെ കുറിച്ചോ ബിയെ കുറിച്ചോ? വെരി ഗുഡ്, ബിയെ കുറിച്ച് ആലോചിക്കും അല്ലേ. ഒന്നും പറഞ്ഞില്ല. അപ്പൊ ബി എങ്ങോട്ടാ എന്നാ നോർത്ത് ഡയറക്ഷൻ. ലെഫ്റ്റ് ഓഫ് ബി എന്ന് പറയുന്നത് എങ്ങനെ വരും? ബി അങ്ങോട്ടല്ലേ ഫേസ് ചെയ്യണം. ലെഫ്റ്റ് ബിക്കംസ് യുവർ ലെഫ്റ്റ്. എ ഈസ് ടു ലെഫ്റ്റ് ഓഫ് ബി. ഇമീൻ ലെഫ്റ്റ് ആണോ? അല്ല. അപ്പൊ ഇങ്ങനെയാണ് പടം കാണിക്കുന്നത്. ഇത് മനസ്സിലായ അപ്പൊ ഡി ഇട്ടു. ശരിയാണോ? ശരിയാണോ? ഇത് സി ഈസ് ടു ദ ഇമീഡിയറ്റ് ലെഫ്റ്റ് ഓഫ് ബി അല്ലേ. അടുത്ത, ദേർ ആർ ടു പേഴ്സൺസ് ലിവിംഗ് ഇൻ ദേർ, ദേർ ആർ ടു പേഴ്സൺസ്. ഈ കോൺസെപ്റ്റ് ഒക്കെ മനസ്സിലാക്കിയിട്ട് ക്വസ്റ്റ്യൻ ചെയ്യണം അല്ലെങ്കിൽ ഇതിലേക്ക് പോകും. ദേർ ആർ ടു പേഴ്സൺസ് ബിറ്റ്വീൻ ഇ ആൻഡ് ദേർ, ദേർ ആർ ടു പേഴ്സൺസ് ബിറ്റ്വീൻ ഇ ആൻഡ് ദേർ. ഏതാണ് ഈ? There are two persons between E and F, അല്ലേ. അപ്പൊ E, two persons F, അല്ലെങ്കിൽ F, two persons, അല്ലേ. ഇത് രണ്ടും കൂടെ വേണം ഇങ്ങനെ കാണിക്കാൻ തോന്നും. ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് ഞാൻ ഇങ്ങനെ കാണിക്കും. E, two persons F, or F, two persons, ഇങ്ങനെ വായിച്ചാൽ മതി. E F or F, വായിക്കുമ്പോ ഇങ്ങനെ വായിക്കും. E F or, okay. അടുത്തത്, M is two places to the left of N. M is two places to the left of N. Yes. Yes. Very good. Very, very, very good.
M is two places to left of M. M is two places to left of N. N varikim? N varichu. N in left and number left. Alla? Two places in the two places in between alla. Two places in the second place. Apo one, two. Ingana varu. Idu aanu correct. Oru vaaru varu mistake vechunnaru. Two places in two places in between alla. Adu namu nerthu varu. In between alla vaaku vechala. Two places mean second place. Actually, what is it? You have to take the one place to left and one place to right. So, two places are the same. What is two places? Clear? Yes. Adha. P is two places away. To the left of Q. P is two places. Two places away. P is two places away to the left of Q. P is two places to the left of Q. P is two places away from Q. നമ്മൾ എത്ര ചെയ്താലും നമ്മൾ ആൻസർ കറക്റ്റ് ആയിട്ട് അപ്പൊ നമ്മളെ മനസ്സിലുള്ള കാരണം എന്താണ് ടു പ്ലേസ് എവേ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ മാറിയിരിക്കുന്നു അല്ലേ അങ്ങനെയല്ല ഇത്രയേ ഉള്ളൂ വി ആർ റെഡി ഫോർ ദ ക്വസ്റ്റ്യൻസ് ആദ്യത്തെ ക്വസ്റ്റ്യൻ ഡയറക്ഷൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ല അപ്പൊ എന്ത് ചെയ്യും ആദ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സിക്സ് പെർസെന്റ് അല്ലേ ചിലപ്പോ ഒന്നും കൂടെ പോസിറ്റീവ് വരാം C is two places right of P. Friends, നമ്മൾ ഇതിന്റെ മെത്തേഡ് എന്താ അറിയോ? നമ്മൾ ഇതിനെ ബ്ലോക്ക് ഉണ്ടാക്കി അവിടെ വെക്കും. C is two places to the right of E. അപ്പൊ E വന്നാൽ C എവിടെ വരും? 1, 2. ഇത് ശരിയാണോ? ശരിയാണോ? C is two places to the right of E. ശരിയല്ലേ? ശരിയാണോ? ശരിയല്ലേ അടുത്തതാണ് നൈദർ ഓഫ് ദം സിറ്റിംഗ് അറ്റ് ദി എക്സ്ട്രീം എൻഡ്സ് അത് ഞാൻ കാണിക്കും വളരെ ഇമ്പോർട്ടൻ്റ് ഐഡിയ ഞാൻ പറഞ്ഞു ഇത് നമ്മൾ സാധാരണ ഈ ഡേറ്റ ഒക്കെ കളഞ്ഞ് കളഞ്ഞ് പോകും ഇയും സിയും എൻഡിലല്ല എന്നല്ലേ എങ്ങനെ കാണിക്കുന്ന അറിയാം ഇ ഇവിടെ വരില്ല സി ഇവിടെ എഴുതിയിട്ട് ഇങ്ങനെ ഒരു ക്രോസ് ഇട്ടാണ് ആൻഡ് ദെൻ 1% ബിറ്റ്വീൻ എ ആൻഡ് ബി ഹൗ വിൽ യു ഷോ ദാറ്റ് 1% ബിറ്റ്വീൻ എ ആൻഡ് ബി മീൻസ് എ 1% ബി ഓർ ബി 1% അപ്പൊ നമുക്ക് മൂന്ന് ഡേറ്റ ഉണ്ട് ഒന്ന് രണ്ട് മൂന്ന് ഡേറ്റ ഉണ്ട് എഴുതി തുടങ്ങും ഇതെടുത്ത് നമ്മൾ അതിനകത്ത് അറിയിക്കേണ്ട ഏത് ഡേറ്റിൽ നമ്മൾ എടുക്കുന്ന ഏത് ഡേറ്റ് തുടങ്ങും ഞാനൊരു കാര്യം പറയാം അവിടെ ലോജിക് എന്താണെന്ന് അറിയാം ഏത് ഏരിയയിലാണോ കൂടുതൽ ഡേറ്റ ഉള്ളത് അതിൽ തുടങ്ങുന്നത് പോയി അല്ലേ അപ്പൊ ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ഡേറ്റ ഉള്ളത് ഇ എൻ സിക്ക് കാര്യം എന്താണ് ഇ എൻ സി ആക്ച്വലി മൂന്ന് ഡേറ്റ ആണ് എന്താണ് മൂന്ന് ഡേറ്റ ഒരു ഡേറ്റ ആയിരുന്നു ഇവിടെ പറ്റില്ല എന്നുള്ള രണ്ടാമത്തെ ഡേറ്റ് അവിടെ പറ്റില്ല ഞാൻ മൂന്നാമത്തെ ഡേറ്റ ആയിരിക്കും എന്നാ നോക്കൂ നമ്മുടെ തോട്ട് കുറച്ചിട്ട് വന്ന് നമുക്ക് ഓർഗനൈസ്ഡ് ആക്കാം ഈസി എടുത്തു ഇവിടെ തുടങ്ങാൻ പറ്റൂ ഇങ്ങോട്ട് നീക്കൂടെ അപ്പൊ ഈ ഇവിടെ ഇട്ടാൽ സി എവിടെ വരും ഇനിയും നീക്കിക്കൂടെ ഒരു സ്റ്റെപ്പ് കൂടെ നീക്കി ഇങ്ങനെ വരും ഇനിയും നീക്കാൻ പറ്റൂ ഇപ്പൊ എന്താ മനസ്സിലാക്കി രണ്ട് പോസിബിലിറ്റി അപ്പൊ എപ്പോഴും ഞാൻ പറയുന്ന ഇവന്റ് ഇതാണ് ക്ലാസ്സിൽ പഠിക്കുന്ന ടെക്നിക്സ് അതായത് ഒരു പോസിബിലിറ്റി മാത്രമേ ഉള്ളൂ എന്ന് ചെയ്ത് പോയി അവസാനം നമ്മൾ പോസിബിലിറ്റി ഇനിയും ഒന്നും കൂടെ ഉണ്ടെന്ന് രണ്ടാമത് യു വിൽ എൻഡ് അപ്പ് ടേക്കിംഗ് ട്വൈസ് ദ ടൈം അത് മനസ്സിലായി എത്ര പോസിബിലിറ്റി ഉണ്ട് അതൊക്കെ നമ്മൾ ചെയ്ത് തന്നെ പോണം ഒരേ സമയം അടുത്ത എഴുതി തുടങ്ങും
one can use your data. In a two use or three use? Three. Three use. Then we learn. Then there is a question. This is the way. This is the way. Three use. Two are the chalo. AF. AF is the Tilavani of a two. Patula. Ever I don't need money of the AF. Very good. The Kandalker, I really appreciate AF on their underwork only chili can salamander. You would end up in every value. Last under the value. I'm responding. So AF. Or F A and Adi, and the Tirimani. As well as second arrangement? You put AF or? Here is another reasoning question. We will do it. We will edit the statements. We will edit the answer. We will modify the answer. A, 1% B. A 1% B is A 1% B. This is correct. That is correct. A is the same. A is the same. If it is D, E arrangement D. If you have a recruitment, E will pay for us. The recruitment is to repeat the questions on the guidance is the price of the end of the ABC is a PQRS and a very arm regiment. I am coming to your place to check what you are doing. Correct? Correct?
second right C തുടങ്ങാം അല്ലെങ്കിൽ A sitting diagonally opposite R തുടങ്ങാം diagonal എന്ന് പറഞ്ഞാൽ എന്താണ് diagonal means if you consider this as a rectangle this is a diagonal and this is a diagonal this is one diagonal this is another diagonal ഇങ്ങനെ diagonal വെച്ചു diagonal means like this or like this okay അപ്പോൾ എത്ര പോസിറ്റീവ് വരും രണ്ട് പോസിറ്റീവ് വരും അല്ലേ A ഏത് റോയിലാണ് റോ വണ്ണിലാണ് റോ ടൂവിലാണ് റോ വൺ അല്ലേ അപ്പൊ റോ എവിടെയൊക്കെ എ എവിടെയൊക്കെ വരാം ഇവിടെ വരാം ഡയഗണലി ഓപ്പോസിറ്റ് വന്ന ആർ എവിടെ വരും ഇവിടെ വരും വേറൊരു പോസിറ്റീവ് എന്താണ് എ ഇവിടെ വരാം ഡയഗണലി ഓപ്പോസിറ്റ് വന്ന ആർ എവിടെ വരും ഇവിടെ വരും നിങ്ങൾ പറയുന്നത് ശരിയാണോ ഒന്ന് ലൗഡർ ആയിട്ട് പറഞ്ഞാൽ ഡയഗണലി ഓപ്പോസിറ്റ് ആർ സാറ്റിസ്ഫൈഡ് ഇല്ലേ സംശയമുണ്ടോ റിപ്പീറ്റ് ചെയ്യണോ ജസ്റ്റ് റേസ് യുവർ ഹാൻഡ് അത്രയേ ഉള്ളൂ ഐ വിൽ ഹെൽപ് യു ഔട്ട് അടുത്ത എന്താണ് ബി സെക്കൻഡ് റൈറ്റ് ഓഫ് സി ബി സെക്കൻഡ് റൈറ്റ് ഓഫ് സി എന്ന് പറയുന്നത് എങ്ങനെയാണ് ആദ്യം ആരെ കുറിച്ചാലോ സിയെ കുറിച്ചാലോ അല്ലേ അപ്പൊ സി ഇവിടെ ഇട്ടാ ശരിയാവും സിയുടെ റൈറ്റിനെ ഇങ്ങോട്ട് ഇട്ടു സെക്കൻഡ് റൈറ്റ് പറ്റൂ ഇവിടെ ഇട്ടാ ശരിയാവും പിന്നെ എവിടെ ഇപ്പൊ നോക്കൂ സി ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നു റൈറ്റ് തന്നെ ഇങ്ങോട്ടാണ് ബി സെക്കൻഡ് റൈറ്റ് ഓഫ് സി വൺ ടു ഈ കേസിലോ ബി സെക്കൻഡ് റൈറ്റ് ഓഫ് സി എയുടെ അടുത്ത് വരും എന്നിട്ട് സി ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നു അല്ലേ ബി സെക്കൻഡ് റൈറ്റ് ബി ഇവിടെ വരും അല്ലേ അടുത്ത എന്ത് ചെയ്യാം അടുത്ത എന്ത് ചെയ്യാം അതല്ല ഫസ്റ്റ് റോയില് മൂന്ന് പേരെ കിട്ടിയില്ലേ അപ്പൊ ആരെഴുതാം ഡി എഴുതാം ബി സിറ്റിംഗ് ഓപ്പോസിറ്റ് സി കണ്ടീഷൻ വൺ സാറ്റിസ്ഫൈയോ ഇല്ല ഇവിടെ വെച്ചേ കളയോ ഞാൻ വീണ്ടും ഒരു കാര്യം പറയും നമ്മൾ മാത്സിലെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതും ഒരു മിനിറ്റ് ഈ കാര്യം നല്ല ശ്രദ്ധിച്ചോണി ഐഡിയ മാത്സിലെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന റീസണിങ് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ മാത്സിന് നമ്മൾ എക്സിന്റെ വാല്യൂ കിട്ടി സബ്സ്റ്റിറ്റ് ചെയ്യുമ്പോൾ വൈ കിട്ടി ഒരു ഡെഫിനറ്റ് പാത്ത് ഫോളോ ചെയ്ത് ആൻസർ വരും റീസണിങ് ക്വസ്റ്റ്യൻ അങ്ങനെയല്ല ഓരോ സ്റ്റേറ്റ്മെന്റ് എടുത്ത് വെച്ച് വെക്കും അതിനെ ഭംഗിയാക്കാൻ നോക്കും എല്ലാം കൂടെ ഒറ്റയടിക്ക് തീരുമാനിക്കാൻ പറ്റില്ല നമുക്ക് അറിഞ്ഞുകൂടാ അപ്പൊ രണ്ട് പോസിബിലിറ്റി ഉണ്ടെന്ന് പോയി അപ്പത്തേക്ക് ഒരു പോസിബിലിറ്റി വർക്ക് ചെയ്യില്ല അവിടെ വെച്ച് കളഞ്ഞു ചിലപ്പോൾ രണ്ട് ശരിയാവും ഈ കേസിൽ ഒരു പോസിബിലിറ്റി വരില്ല വേറെ എന്താണ് പി ഈസ് ഓപ്പോസിറ്റ് സി വേണം വരാൻ ഇവിടെ എന്ത് പറ്റി ആറാണ് വന്നത് അല്ലേ ഇവിടെയാണ് പ്രശ്നം അതുകൊണ്ട് കളഞ്ഞു അല്ലേ അപ്പൊ ഇത് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം പി ഇവിടെ ഇട്ടൂടെ പി സി സിറ്റിംഗ് ഓപ്പോസിറ്റ് സി അല്ലേ ആൻഡ് ഡി ഈസ് നോട്ട് ഓപ്പോസിറ്റ് എസ് അപ്പൊ എസ് ഇവിടെ വരും ഇവിടെ ആര് വരും Who is sitting opposite S? A. Which of the following is the correct order of persons in row 1 from right to left? Very minute. Row in the right to left is number the right to left. All row in the right. Row in the right to the right. Row 1 is the left. This is row 1. This is row 2. Row in the right to the right. Right to the right. Right to the right. Right to the left is the answer. BDC. BDCA. Who is adjacent to Q but not opposite B? Adjacent to Q എന്ന് പറഞ്ഞാൽ ഇത് രണ്ടുപേരും വരാം അല്ലേ ബട്ട് നോട്ട് ഓപ്പോസിറ്റ് ബി എന്ന് പറയുന്ന ആരെ വരും തമിഴിന് എന്തെങ്കിലും കണ്ടീഷൻ വയലേറ്റ് ചെയ്ത് ആൻസർ കിട്ടും അറേഞ്ച്മെന്റ് പറയും അറേഞ്ച്മെന്റ്സ് പറയാം അല്ല ഇത് ഫുൾ അറേഞ്ച്മെന്റ് റോ എങ്ങനെ കിട്ടി